ഹലോ വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് അപ്പൊ ഇന്നത്തെ എന്റെ കോസ്റ്റ്യൂം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും ഇന്ന് ഞാൻ ഒരു സാരി വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത് പക്ഷെങ്കിൽ ഇന്ന് ഞാൻ സാരി എങ്ങനെ സ്റ്റാർട്ടിംഗ് തൊട്ടേ ഉടുക്കുക എന്നുള്ളതല്ല പറഞ്ഞുതരാൻ പോകുന്നത് ഇന്ന് ഞാൻ സിംഗിൾ പ്ലീറ്റ് സാരി എങ്ങനെ നല്ല ഷേപ്പിലും അതുപോലെ പ്ലീറ്റ്സ് ഇപ്പൊ കുറച്ചൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സാരിയൊക്കെയാണ് നമ്മൾ ഉടുക്കുന്നതെങ്കിൽ വയറൊക്കെ കവർ ചെയ്തിട്ട് എങ്ങനെ ഉടുക്കുക എന്നുള്ളതുമാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് അപ്പോ സ്റ്റാർട്ടിംഗ് തൊട്ടേ സാരി ഉടുക്കാൻ അറിയാത്തവരാണെങ്കിൽ അവര് എന്റെ മീൻസ് മുന്നത്തെ വീഡിയോ ഒന്ന് കാണുക അത് കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക അപ്പൊ അതിന്റെ രണ്ട് സാരിയുടെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ കാണാത്തവർക്ക് വേണ്ടി ഞാൻ താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം അപ്പൊ അത് കണ്ടിട്ട് മാത്രം ഒട്ടും സാരി ഉടുക്കാൻ അറിയാത്തവർ അത് കണ്ടിട്ട് മാത്രം ഇത് കാണുക അപ്പൊ സാരി ഉടുക്കാൻ അറിയുന്നവര് പക്ഷെങ്കില് സിംഗിൾ പീസ് സാരികള് എന്താ ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് അപ്പോ വീഡിയോയിലേക്ക് കടക്കാം അപ്പൊ നമ്മുടെ സിംഗിൾ പ്ലീറ്റ് സാരി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതാ ഇവിടെ ഈ മുന്താളി ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാനിവിടെ എന്താ ഫ്രണ്ട് പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് അത് നല്ല വെടുപ്പിൽ നിൽക്കുന്ന എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ അയൺ ചെയ്തിട്ടാണ് ഇവിടെ ഇട്ടിട്ടുള്ളത് അപ്പോ സിംഗിൾ പ്ലീറ്റ് സാരി എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അയൺ ചെയ്തിട്ട് തന്നെ ഫ്രണ്ട് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെയാണെങ്കിൽ സാരി ഒന്നും കൂടി നന്നായിട്ട് നല്ല ഒതുങ്ങിയിട്ട് തന്നെ നിൽക്കും ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റും നല്ല ഒതുങ്ങിയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് അപ്പൊ അതിനുശേഷം നമ്മൾ ഈ മുന്താണിയിലേക്കാണ് വരുന്നത് അപ്പൊ മുന്താണിയാണ് നമ്മുടെ ഈ സിംഗിൾ പീസ് സാരി ഉടുക്കുമ്പോൾ മെയിൻ ആയിട്ട് വരുന്ന ഒരു കാര്യം ഈ ഒരു സൈഡ് പോർഷനോ ഒന്നും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല കാരണം ഇത് മൊത്തമായിട്ട് കവറാവുന്ന കാര്യമാണ് അപ്പോ നമ്മൾ ഈ മുന്താണിയിലേക്ക് വരുമ്പോ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഷോൾഡറില് സെക്യൂർ ചെയ്യുന്ന കാര്യം അപ്പൊ ഷോൾഡറിൽ സെക്യൂർ ചെയ്യുമ്പോൾ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാല് ഓരോരാളുടെ ബോഡി ഷേപ്പ് ഓരോ രീതിയിലായിരിക്കും അപ്പൊ നമ്മുടെ ഈ സാരിയുടെ ഈ ബ്ലൗസ് കഴിഞ്ഞിട്ട് ഈ മുന്താണി കുറച്ച് താഴേ കൂടെ വേണം വരാൻ വേണ്ടിട്ട് ഒരുപാട് ഇങ്ങനെ എന്താ ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഒരുപാട് കഴുത്തിന്റെ മുകളിലേക്ക് മുന്താണി വരാൻ പാടില്ല അപ്പൊ കുറച്ചൊന്നും ഇങ്ങനെ വിട്ടിട്ട് ഈ ഒരു ഭയങ്കര നന്നായിട്ടൊരു നല്ല സ്ലോപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മള് എന്താ ഈ മുന്താണിയുടെ ഷോൾഡറിൽ പിൻ ചെയ്യാൻ വേണ്ടിട്ട് ശ്രദ്ധിക്കാം അപ്പൊ ഞാൻ മുന്താണി ഇവിടെ സെക്യൂർ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇത് മുന്താണി സെക്യൂർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു പിൻ ഇവിടെ കൊടുത്തിട്ട് അതിനുശേഷം നമ്മളിവിടെ കൈ അങ്ങനെ ഒരുപാട് ബാക്കോട്ട് പോവാതെയാണ് നമ്മൾ ഒരു പിന്ന് ഫസ്റ്റ് കൊടുക്കുന്നതെങ്കിൽ അതിനുശേഷം ആ മുന്താണി ഏത് ഡയറക്ഷനിലാണോ പോകുന്നത് ആ ഡയറക്ഷനിലേക്ക് തന്നെ പിടിച്ചിട്ട് ഒരുപാട് മുകളിലേക്കൊന്നും ഇങ്ങനെ വലിക്കരുത് ആ ഡയറക്ഷനിൽ തന്നെ ഞാൻ ബാക്കിൽ രണ്ടാമത്തെ ഒരു പിന്നും കൂടി കൊടുത്തിട്ടുണ്ട് എന്തിനാന്ന് വെച്ചാല് ഫസ്റ്റ് ഒരു പിന്ന് മാത്രം കൊടുക്കുകയാണെങ്കിൽ ഈ മുന്താണി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പൊ എപ്പോഴും ഡബിൾ പിന്ന് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം അപ്പൊ നോർമൽ രീതിയിലാണെങ്കിൽ നമ്മുടെ ഈ ഒരു എന്താ നമ്മുടെ ഈ ഷോൾഡറിൽ മുന്താണി സെക്യൂറിംഗ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സാരി ഉടുക്കൽ അവിടെ തീരും ഈ സിംഗിൾ പീസ് സാരി പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും ഉടുക്കുന്ന എന്താ മറ്റേ പ്ലീറ്റ്സ് ഇട്ടിട്ട് സാരി ഉടുക്കാൻ അറിയാത്തവരൊക്കെ പെട്ടെന്ന് ഉടുത്തിട്ട് പോകുന്ന ഒരു സ്റ്റൈലാണ് ഈ സിംഗിൾ പീസ് സാരി അല്ലെ അപ്പോ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഒരിക്കലും അവസാനിപ്പിക്കരുത് അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല് ഒരിക്കലും സിംഗിൾ പീസ് സാരി ഉടുക്കുമ്പോൾ ഇതിൽ നമ്മൾ എൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ ഷേപ്പ് ഒന്നും കറക്റ്റ് കിട്ടില്ല ഇപ്പൊ ഞാൻ തന്നെ ഉടുത്ത് നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ താഴേക്ക് നിങ്ങൾക്ക് കണ്ടറിയാം ഈ എന്താ എന്റെ ഇപ്പൊ ഇത് പ്ലെയിൻ സാരി ആയതുകൊണ്ടാണ് ഇവിടെ ഇപ്പം വർക്ക് ഒക്കെ ഉള്ളതാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ബോർഡർ ഒക്കെ ഉള്ളതാണെങ്കിൽ ഇങ്ങനെ ഒതുക്കി അങ്ങ് പിടിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ തലവിരിഞ്ഞിട്ടൊക്കെയാണ് നിൽക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പ് ഒന്നും പ്രോപ്പർ ആയിട്ടൊന്നും കിട്ടില്ല ഭയങ്കര ഒരു തടിയൊക്കെ തോന്നിക്കും ആ ഒരു എന്താ ഫിഷ് കട്ടൊന്നും കാണാനൊന്നും കിട്ടില്ല അപ്പൊ അത് നമ്മൾ എപ്പോഴും എന്താ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെയുള്ള ഒരു കാരണം അപ്പൊ ഇത് നമുക്ക് എങ്ങനെയാണ് ഷേപ്പിൽ ഉടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞിരുന്നത് അപ്പൊ നമ്മുടെ ആ ഒരു ഷേപ്പിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കേണ്ട കാര്യം എന്താ വെച്ചാല് ഇവിടെയാണ് നമ്മുടെ ഈ ഒരു സൈഡിലാണ് നമ്മുടെ ആ ഒരു എന്താ ഷേപ്പിന്റെ ആ ഒരു കട്ട് വരുന്നത് അല്ലെ അപ്പൊ ആ കട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഇവിടെ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് വലിച്ചു പിടിക്കാം അപ്പോ നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെ ടൈറ്റായിട്ട് വലിച്ചിട്ടൊക്കെ പിടിക്കുമ്പോ ഈ വയറൊക്കെ കാണില്ലേ വയറ് കുറച്ചുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് ഉന്തിയിട്ട് കാണില്ലേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അതൊന്നുമില്ല വയറൊക്കെ കവറാവുന്ന രീതിയിൽ അടുത്ത സ്റ്റെപ്പിൽ നമ്മളത് ശരിയാക്കിയിട്ടെടുക്കും അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നന്നായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഈ ഒരു എന്താ ചെസ്റ്റിന്റെ ഈ ഒരു പോർഷൻ എന്നൊക്കെ നന്നായിട്ട് വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ചുരുക്ക് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ ചുരുക്ക് കിട്ടും അപ്പൊ ആ ചുരുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ വലിച്ചിട്ട് എവിടെയാണ് നമ്മൾ പിൻ ചെയ്യുന്നതെന്ന് വെച്ചാല് ഈ ഒരു ബ്ലൗസിന്റെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കും അപ്പൊ ആ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ഇങ്ങനെ അടിയിലേക്ക് കൂടെ എടുത്തിട്ടാണ് കുറച്ച് ബുദ്ധിമുട്ടാണ് പക്ഷേ ട്രൈ ചെയ്യുകയാണെങ്കിൽ പറ്റും അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്കൂടെ ഇട്ടിട്ട് ഞാനിവിടെ പിൻ ചെയ്യാൻ പോവാണ്
അപ്പൊ ഞാനിതാ ഇവിടെ പിന്നെ വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പൊ വലിയൊരു പണിയൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെറിയ പീസ് ഇവിടെ കുറച്ചൊന്ന് വലിച്ചു പിടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അത് ജസ്റ്റ് എടുത്തിട്ട് ഒരുമിച്ചിട്ട് ഇവിടെ ഒന്ന് പിന്നെ ചെയ്ത് ബ്ലൗസ് ആയിട്ടാണ് ഞാൻ പിന്നെയുന്നത്, അടിയിലെ കൂടിയാണ് പിന്നെയിട്ടുള്ളത്. അപ്പൊ നേരത്തെ ഞാൻ പറയാൻ വിട്ടൊരു കാര്യം, ഈ മുന്താണി നമ്മൾ സിംഗിൾ പ്ലീറ്റ് സാരി ഉടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് സാരി ഉടുക്കുന്നത് പോലെ ബാക്കോട്ട് ഇട്ടിട്ട് ഒരുപാട് താഴോട്ട് ലെങ്ത് ഇടരുത്. ഞാൻ നേരത്തെ ഇട്ട ലെങ്ത് എത്രയായിരുന്നു വെച്ചാൽ ഇത് ഈ ഒരു ലെങ്ത് ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു എന്താ ഈ ഒരു പോർഷൻ വരെ കിട്ടാൻ പാടുള്ളൂ. എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മൾ ഈ ഒരു പ്ലീറ്റ് താഴേക്ക് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് താഴെ എന്താ നിലത്തിങ്ങനെ വലിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇപ്പൊ തന്നെ കണ്ടോ ഞാൻ അത്രപ്പൊരു ലെങ്ത് ഇട്ടിട്ട് തന്നെ താഴെ മുട്ടുന്നുണ്ട്. അപ്പൊ കൂടുതലും കൂടി ലെങ്ത് ഇടുകയാണെങ്കിൽ ഇത് വല്ലാതെ ഇങ്ങനെ വലിഞ്ഞിട്ട് എന്താ അടിച്ചു വാരി പോകുന്ന പോലെ ഇങ്ങനെ കാട്ടും കൊണ്ടുപോകും. അപ്പൊ അത് ശ്രദ്ധിക്കാം. അപ്പൊ ഇത് പിന്നെ ചെയ്തതിന് ശേഷം ഇനി ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാല് നമ്മുടെ ഈ പ്ലീറ്റ് പ്ലീറ്റ്സ് അല്ല സോറി ഈ മുന്താണി ഫുള്ളായിട്ട് ഇങ്ങനെ നിവർത്തിയിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കാം. പിടിച്ചതിന് ശേഷം ഒന്നിങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ഇവിടെ ആ സമയത്ത് ഇങ്ങനെ കുറേ ഞൊറിവുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ കിട്ടും നമുക്ക് താഴേക്ക്. അപ്പൊ അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ വരും. കണ്ടോ, അപ്പൊ ഇതിങ്ങനെ പിടിക്കുമ്പോ തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ നല്ലൊരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇത് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ എന്താ വലിക്കുന്ന സമയത്ത് മെയിൻ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലം ആണ് ഈ ഈ ബാക്കിലത്തെ ഈ ഒരു സെക്ഷൻ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് എടുക്കുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ ടൈറ്റ് ആയിട്ട് പിടിക്കുമ്പോൾ കണ്ടോ ഇതിങ്ങനെ മുന്നോട്ടേക്ക് വരുന്നത് കണ്ടോ, അത് വരാതിരിക്കാൻ വേണ്ടിട്ട് ഇതിങ്ങനെ ഒന്ന് നിവർത്തിയിട്ട് നമ്മുടെ മടമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സാരിയുടെ ബാക്ക് ഭാഗം ഒന്ന് ചവിട്ടിയിട്ടൊന്ന് അതവിടെ സ്റ്റേബിൾ ആക്കിയിട്ട് വെക്കുക. അതിനുശേഷം ഇത് എടുക്കുകയാണെങ്കിൽ കണ്ടോ ഇതിപ്പം ഫ്രണ്ടിലേക്ക് വരുന്നില്ല, അത് ആ ഒരു രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ അവിടെ നിൽക്കും. അതിനുശേഷമാണ് നമ്മൾ ഇതിങ്ങനെ പിടിക്കുന്നത്. ഇതിവിടെ നമുക്ക് കിട്ടിയതിന് ശേഷം നമുക്ക് ആ ബാക്കിൽ ചവിട്ടി പിടിച്ച ഭാഗം ഇളക്കി കളയാം. അതിനുശേഷം എന്താ ചെയ്യുന്നത് വെച്ചാല് ഓരോ പ്ലീറ്റ്സ് ആയിട്ട് നല്ല ഭംഗിയില് ഇങ്ങനെ എടുത്തിട്ട് നമ്മളിവിടെ പിടിച്ചിട്ടുണ്ടല്ലോ അതിനനുസരിച്ചിട്ട് പ്ലീറ്റ്സ് ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് കൊണ്ടുവരും. അപ്പൊ ഞാൻ ഇതിങ്ങനെ നല്ല വൃത്തിയില് ഓരോ പ്ലീറ്റ്സ് ആയിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മാക്സിമം ഇവിടെ ഒന്ന് നമ്മൾ ടൈറ്റ് ആക്കി കൊടുക്കുക, നമ്മൾ ആ ഒരു ഷേപ്പ് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ടൈറ്റ് ആക്കിയിട്ട് ഈ ഒരു അടിഭാഗം ഒരുപാട് ബാക്കിന് ഇങ്ങനെ മുന്നോട്ട് വലിക്കരുത് കേട്ടോ. അപ്പൊ ബാക്ക് കാണാൻ വൃത്തിയായിട്ടായിരിക്കും. അപ്പോ നമുക്ക് കിട്ടുന്ന ഒരു രീതിയിൽ കുറച്ച് മാത്രം മുന്നോട്ടേക്ക് എടുത്തിട്ട് പിന്നെ ഇത് എവിടെയാണ് നമ്മൾ സെക്യൂർ ചെയ്യുന്നതെന്ന് വെച്ചാല് ഇങ്ങനെ ബ്ലൗസിന്റെ അടുത്തല്ല, ബ്ലൗസിന്റെ അടുത്ത് ചെയ്താലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ബ്ലൗസിന്റെ അടുത്ത് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇത് ഇവിടെ കാണാനുള്ള ചാൻസ് ഉണ്ട് ആ കുത്തി എന്നുള്ളത്. അപ്പൊ നമ്മളിത് ചെയ്യുമ്പോൾ അതതിന്റെ വൃത്തിയിൽ തന്നെ ചെയ്യാം. അപ്പോ കുത്തുന്നത് എവിടെയാന്ന് വെച്ചാല് ഉള്ളിന്ന് കുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മുടെ കൈ ഫ്രണ്ടിൽ വരുന്നുണ്ട് പിന്നെ കാണത്തില്ല. അപ്പോ കുത്തുന്നത് നമ്മുടെ ഈ ഒരു ഭാഗത്തെ സാരിയായിട്ടാണ്, ഇങ്ങനെ ബാക്കിൽ നിന്ന് വരുന്ന പോർഷൻ ഉണ്ടല്ലോ, അപ്പൊ ആ സാരിയായിട്ടാണ് ഇത് നമ്മൾ കുത്തി വെക്കുന്നത്. അപ്പൊ ഞാനിതവിടെ പിന്നെ വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ എന്താ നമ്മുടെ കൈ ഇങ്ങനെയാണല്ലോ പിടിക്കുന്നത് സിംഗിൾ പ്ലീറ്റ് ഇടുമ്പോ, അപ്പൊ കൈ ഇങ്ങനെ വരുന്ന സമയത്ത് ആ പിന്നെ ഒരിക്കലും കാണില്ല, നിങ്ങൾ ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ പിന്നെ കാണില്ല. അതുകൊണ്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോ ഞാൻ പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാല് ഈ നമ്മൾ പിടിച്ചിട്ടുള്ള ഓരോ പ്ലീറ്റ്സ് ആയിട്ട് നല്ല വൃത്തിയിലൊന്ന് താഴോളം വരെ എടുത്തു കൊടുക്കുക. ഈ അടിഭാഗത്തെ പ്ലീറ്റൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഒരു യൂസിംഗ് കാണാൻ പറ്റും. എൻ്റെത് ഇപ്പൊ പ്ലെയിൻ സാരി ആയതുകൊണ്ടാണ്, ഇവിടെ ഇപ്പം വർക്കൊക്കെ ഉള്ള സാരി ആണെങ്കിൽ ഇങ്ങനെ ബോർഡറിലൊക്കെ വർക്ക് ഉള്ളതാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ അത് വർക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും, ഇങ്ങനെ മടങ്ങിയിട്ടും ചുളുങ്ങിയിട്ടും ഒന്നും ഇരിക്കില്ല. അതുപോലെ തന്നെ ഈ മുന്താണി നല്ല ഭംഗിയിൽ തന്നെ കാണാൻ വേണ്ടിട്ട് പറ്റും.
അപ്പൊ സാരി ഞാനിവിടെ നീറ്റായിട്ട് ഉടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉടുക്കുമ്പോ ചെറിയ പിഴവുകളൊക്കെ വന്നിട്ടുണ്ടാവും. എന്തുകൊണ്ടാ വെച്ചാൽ ഞാൻ മിറർ നോക്കിയിട്ടല്ല ഉടുക്കുന്നത്. അപ്പൊ നിങ്ങൾ മിറർ നോക്കിയിട്ടൊക്കെ ഉടുക്കുമ്പോ നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഞാൻ പറഞ്ഞ പ്രൊസീജിയർ നല്ല രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക. അപ്പൊ നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആദ്യം ഞാൻ എന്താ ജസ്റ്റ് ഇവിടെ സെക്യൂർ ചെയ്തതിന് ശേഷം പിടിച്ചതും ഇപ്പൊ ഈ പിൻ ചെയ്തതിന് ശേഷം പിടിക്കുന്നതും നമ്മൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല രീതിയിൽ ഇവിടെ ഒരു ഷേപ്പ്, നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ഷേപ്പ്, എനിക്കിങ്ങനെ ഒരുപാട് ഷേപ്പ് ഇങ്ങനെ നിൽക്കുന്ന ഇഷ്ടമല്ല. ഒരു കുറച്ചും കൂടി ഷേപ്പ് കിട്ടണമെങ്കിൽ, ഇത് കുറച്ചും കൂടി മുകളിലോട്ട് വലിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഷേപ്പിൽ കിട്ടും. അപ്പൊ ഈ രീതിയിൽ നിങ്ങളൊന്ന് സിംഗിൾ പ്ലീറ്റ് സാരി ഉടുത്ത് ട്രൈ ചെയ്യുക. എല്ലാവരും കമന്റ് സെക്ഷനിൽ ഉടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാനൊരു ഷെയർ ചെയ്യാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ ടാറ്റാ.